വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് ഇമോ നമ്മൾ കോൾ ചെയ്യാൻ കൂടുതൽ പേരും ഉപയോഗിച്ച് വരുന്നത് ഇമോ മെസ്സഞ്ചറാണ്. വീഡിയോ കോള്, ഓഡിയോ കോള്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഓഫ്ലൈനിലുണ്ടായിരിക്കുമ്പോൾ ചെയ്യുന്ന കോളുകൾ നമ്മൾ ഓൺലൈനിൽ ഓൺ ചെയ്യുമ്പോഴാണ് നമുക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് നമുക്ക് ചില സമയങ്ങളിൽ അത് ഒരു ശല്യമായി തോന്നിയേക്കാം. അതിനുള്ള പരിഹാരമാണ് ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. അതിന് നമ്മൾ ഇമോ ഓപ്പൺ ചെയ്യുക. ഇമോ ഓപ്പൺ ചെയ്ത് ഇവിടെ ഒരു 3 ലൈന് കാണാം, താഴെയായിട്ട് 3 ലൈന് കാണാം. ആ 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. 3 ലൈനിൽ ക്ലിക്ക് ചെയ്താൽ മേലെ സെറ്റിങ്സ് കാണാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്താൽ നമുക്കിവിടെ കാണാം നോട്ടിഫിക്കേഷൻ എല്ലാം ഓണിലാണ് ഇരിക്കുന്നതായിട്ട് കാണാം. ഈ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യണം. എല്ലാം ഓഫ് ചെയ്ത് വെക്കുക. നോട്ടിഫിക്കേഷൻ എല്ലാ ടിക്കും ഒഴിവാക്കുക. എല്ലാ ടിക്കും ഒഴിവാക്കുക. ഈ ടിക്ക് ഒഴിവാക്കിയാൽ നമുക്ക് അത് നോട്ടിഫിക്കേഷനായി വരില്ല. ആരും കോൾ ചെയ്താൽ നമുക്കത് സ്ക്രീനിൽ കാണിക്കും, മിസ് കോൾ അടിച്ചതായിട്ട് കാണിക്കും. പക്ഷേ അതെല്ലാം കൂടി ഒരു ഡിസ്റ്റർബ് രീതിയിലുള്ള ഒരു നോട്ടിഫിക്കേഷനായിട്ട് വൈബ്രേഷനോട് കൂടിയും അതുപോലെ റിംഗ് ടോണോട് കൂടിയും വരില്ല. ഇതെല്ലാം ഓഫ് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ഇമോയുടെ റിംഗ് ടൂൺ നമുക്ക് ചേഞ്ച് ചെയ്യാം. റിംഗ് ടൂണ് ഒരു അലോസരപ്പെടുത്തുന്ന റിംഗ് ടൂണാണ് ഇമോയുടേത്. അത് നമുക്ക് ഇവിടെ റിംഗ് ടൂണ് സെലക്ട് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള റിംഗ് ടൂണ് ചേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, നമുക്ക് ഇമോയിൽ സ്ത്രീകൾക്കൊക്കെ അനാവശ്യമായിട്ടുള്ള കോളിങ് ചിലപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഈ നമ്പർ ഉണ്ടെങ്കിൽ ആ നമ്പറിൽ കാണുന്ന ഇമോ ID-യിൽ കോൾ ചെയ്യുന്നതായിട്ട് പരാതിപ്പെടുന്ന ഒരുപാടുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഏത് നമ്പറും ഇതിൽ ബ്ലോക്ക് ചെയ്ത് വെക്കാം. നമ്മളെ ശല്യപ്പെടുത്തുന്ന നമ്പർ നമുക്ക് ഇവിടെ ഈ ബ്ലോക്ക് ചെയ്ത് വെക്കാം. നമ്മൾ ആ ഹോം പേജിൽ വന്ന ശേഷം നമുക്ക് ഇങ്ങനെ അത് പ്രൊഫൈൽ ഓപ്പൺ ചെയ്യാം. പ്രൊഫൈൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ബ്ലോക്ക് എന്നുള്ള ഇതിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യേണ്ടത്, നമ്മൾ ലോങ് പ്രസ് ചെയ്ത് പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് ശേഷം ഈ ബ്ലോക്ക് എന്നതിൽ ഇവിടെ ടിക്ക് കൊടുത്ത് യെസ് കൊടുത്താൽ അത് ബ്ലോക്കായി. ബ്ലോക്ക് ചെയ്ത് വെക്കാം. ബ്ലോക്ക് ചെയ്താൽ അവർക്ക് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ കഴിയില്ല. അത് അൺബ്ലോക്ക് ചെയ്യണമെങ്കിൽ വീണ്ടും അതിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അൺബ്ലോക്ക് ചെയ്യാവുന്നതാണ്. ഈ കാര്യം നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതറിയാത്തവരായിട്ട് ഒരുപാടുണ്ട്. പ്രായമുള്ളവർക്കൊക്കെ ഒന്നും ഇതൊന്നും അറിയില്ല. അപ്പോൾ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ ഇതുപോലെയുള്ള അറിവുകൾ എത്തിച്ചേരാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നതാണ്. ഗുഡ് ബൈ.